ഹലോ, വെൽക്കം ടു വി ഫോർ യു ഓൾവേസ്. ആദ്യം തന്നെ എല്ലാവർക്കും ബിഗ് താങ്ക്സ്. എൻ്റെ ചാനലിൽ 2000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എത്താൻ സാധിച്ചത്. നിങ്ങൾ ഓരോരുത്തർക്കും വളരെയധികം നന്ദി. പിന്നെ കഴിഞ്ഞ ദിവസം വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് കമൻറ്റിലൂടെയും പിന്നെ പേഴ്സണലായിട്ടും ഒക്കെ വിഷ് ചെയ്ത അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും വളരെയധികം നന്ദി. കാരണം പെട്ടെന്ന് തട്ടിക്കൂട്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൻ്റേതായ കുറേ പോരായ്മകളൊക്കെ അതിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എല്ലാവരും നല്ലത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദിയുണ്ട്. ഇനി ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ആലു പറാത്തയാണ്. ആലു പൊറോട്ട നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഇത് എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ ചട്നിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം തക്കാളി ചട്നി തയ്യാറാക്കാൻ വേണ്ടി തക്കാളി ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. തക്കാളിയുടെ കൂടെ സവാളയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. തക്കാളിയുടെ തൊലി ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വരെ തിളപ്പിച്ചെടുക്കണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കുറച്ച് സമയം ചൂടാറാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് ആലു പൊറോട്ട തയ്യാറാക്കാൻ വേണ്ട ഡോ റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. 3 വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. വെള്ളം തീരെ ചേർക്കാതെ ഉടച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി ഉടച്ചെടുത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, സവാള ചേർക്കാം. പിന്നെ അല്പം മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലി. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് വേവിച്ചതാണ് ഉരുളക്കിഴങ്ങ്. എന്നാലും സവാളയൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാളയൊക്കെ വഴറ്റി ഉരുളക്കിഴങ്ങിൻ്റെ മസാല തയ്യാറാക്കിയിട്ടും ചെയ്യാവുന്നതാണ്. അതിന് കുറച്ചും കൂടെ സമയമെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയാലും നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗോതമ്പ് പൊടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പിൻ്റെ അടുത്ത് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുഴച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കുറച്ചായി ചേർത്ത് നന്നായി ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. വെള്ളം തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കുമ്പം കുറച്ചും കൂടെ എളുപ്പത്തിൽ പരത്താൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ ചപ്പാത്തി മാവ് വേറെ കുഴച്ച് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ചെയ്യുമ്പോൾ ഒക്കെ പരത്തുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വന്ന് പരത്തുമ്പോൾ ഒട്ടിപ്പിടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എങ്ങനെയാണ് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാമെന്നൊക്കെ ആലോചിച്ച് അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഇത് വളരെ എളുപ്പം പണി കഴിയുന്നുണ്ട്. രാവിലെ ഇത് തയ്യാറാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. തലേ ദിവസം ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ വേഗം ഒന്ന് കുഴച്ച് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. 1/2 മണിക്കൂർ കൊണ്ട് പണി കഴിയും. ആലു പൊറോട്ട തയ്യാറാക്കുന്നതിന് മുന്നേ മാത്രം ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. തലേ ദിവസം മസാല തയ്യാറാക്കി പിറ്റേ ദിവസമാണ് ആലു പൊറോട്ട തയ്യാറാക്കുന്നതെങ്കിൽ ഗോതമ്പ് പൊടി ആ സമയത്ത് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പം വെള്ളം കൂടുതൽ വന്നതുപോലെയായിട്ട് നമുക്ക് പരത്തുമ്പോൾ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരത്താൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിന് പകരം ഉരുളക്കിഴങ്ങിൻ്റെ മസാല ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊന്നവിടെ മാറ്റി വെക്കാം. തക്കാളി ചട്നി തയ്യാറാക്കാൻ വേണ്ട തക്കാളി ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരക്കാം. അത് കഴിഞ്ഞ് ഇതൊന്ന് തിളപ്പിക്കണം. കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കടുക് വറുത്തിടണമെങ്കിൽ വറുത്തിടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ തിളക്കുന്നത് വരെ മാത്രം മതി. അത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ആലു പൊറോട്ടയ്ക്ക് വേണ്ട തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മാവെടുത്ത് ഇതേപോലെ കയ്യിൽ വെച്ച് നന്നായി ഒന്ന് ഉരുട്ടി ലെവലാക്കി എടുക്കാം. സൈഡൊക്കെ ക്രാക്കില്ലാതെ തന്നെ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം ഗോതമ്പ് പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം പരത്തിയെടുക്കാം. പരത്തുമ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ഇടയ്ക്ക് ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം പരത്തിയാൽ നന്നായി ഒട്ടാതെ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല നേരിയതായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തു. ചപ്പാത്തി പലകയിലൊന്നും ഒട്ടാതെ തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. കല്ല് നന്നായി ചൂടായതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഒന്ന് ചുടാൻ വെച്ചതിന് ശേഷം അടുത്തത് പരത്താൻ തുടങ്ങാം. ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിടാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. രണ്ട് സൈഡും ഓയിൽ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇതിനെ മാറ്റാം. അടുത്തത് ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കിട്ട് ചുട്ടെടുക്കാം. എല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് നല്ല കോമ്പിനേഷനായിട്ട് ചട്നി ഇവിടെ റെഡിയാണ്. പിന്നെ തൈരും കൂട്ടി കഴിക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ പച്ചമുളക് ഒന്ന് ജസ്റ്റ് വഴറ്റി എടുത്തിട്ടുണ്ട്. അല്പം ഒലിവ് ഓയിലും ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതാണ്. ഇതും തൈരും കൂടെ ചേർത്ത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും എളുപ്പത്തിൽ ആലു പൊറോട്ട തയ്യാറാക്കാം അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലൊരു ബെല്ലൈക്കൺ കാണാം. അത് ഓൾ എന്നാക്കിയാൽ ഞാൻ തുടർന്ന് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതാണ്. കാത്തിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.